ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ നൂഡിൽസ് ആണ്. വളരെ ഈസിയായി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഫസ്റ്റ് നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ സാൾട്ട്, 1 എഗ്ഗ്, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1½ ടീസ്പൂൺ കോൺഫ്ലവർ പൗഡർ, 1/2 ടീസ്പൂൺ ഓയിൽ, വെജിറ്റബിൾ ഓയിലാണ്, കുറച്ച് ഗരം മസാല, 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, 1/2 ടീസ്പൂൺ ചില്ലി പൗഡർ. എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മസാലയൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടി ഇത് 50 മിനിറ്റ്സ് മാറ്റി വെക്കാം. 500 ഗ്രാമിൻ്റെ സൂര്യ നൂഡിൽസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നൂഡിൽസ് വേവിക്കുന്നതിന് വേണ്ടി 2 ലിറ്റർ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടീസ്പൂൺ സാൾട്ട്, 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇനി ഇതിലേക്ക് നൂഡിൽസ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇതൊരു 4 മിനിറ്റ്സ് വേവിച്ചാൽ മതി. കൂടുതൽ വെന്താൽ പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റാം. മാറ്റിയ ശേഷം ഇത് നമ്മളൊന്ന് തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. നൂഡിൽസിന് വേണ്ടി തയ്യാറാക്കി വെച്ച വെജിറ്റബിൾസ് ആണ് ഇതൊക്കെ. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ. ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജിഞ്ചർ. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഒക്കെ നല്ലോണം കുക്കായി വരണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ആയാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇടാം. ജസ്റ്റ് ഒന്ന് കുക്കായാൽ മാത്രം മതി. ഇനി ക്യാബേജ്, ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം, ഇനി 1/2 ടീസ്പൂൺ സാൾട്ട്, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഇനി ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ പാർട്ടായ ചിക്കനാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നൂഡിൽസിൻ്റെ മസാലയൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ നൂഡിൽസ് മസാലയിൽ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് ആൻഡ് സോയ സോസാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നൂഡിൽസും ചിക്കനും വെജിറ്റബിളും സോസും എല്ലായിടത്തും ഒരുപോലെ ആവണം. സ്വാദിഷ്ടമായ നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.